ഇതാണ് കോഴഞ്ചേരിക്കടുത്ത് പുതിയതായി തുടങ്ങിയ മാരാമൺ റിസോർട്ട്. ഫ്രണ്ടിൽ തന്നെ വലിയൊരു ഏരിയ അവർ കാർ പാർക്കിങ്ങിനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ റിസോർട്ട് ഇപ്പോൾ സോഫ്റ്റ് ലോഞ്ച് മോഡ് ആയതുകൊണ്ട് എല്ലാം ഫുള്ളി ഓപ്പൺ അല്ല, ബട്ട് ഫങ്ഷൻസ് ഒക്കെ നടത്താൻ ഹാൾസും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും ഓപ്പൺ ആണിപ്പോൾ. So this is their lobby area. They have provisions at the lobby itself for a coffee outlet, dress shop and travel desk, etc. So now we are going to the restaurant. The restaurant was very spacious. സാധാരണ ഒരു നല്ല റിസോർട്ടിൽ കാണുന്ന പോലത്തെ ഇൻറ്റീരിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് തന്നെയാണ് ഇവിടെ റെസ്റ്റോറൻറ്റ്. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇവരുടെ മെനു ആണ്. വളരെ റീസണബിളി പ്രൈസ്ഡ് ആണ് അവരുടെ ഐറ്റംസ് എല്ലാം തന്നെ. എല്ലാ ടൈപ്പിലുള്ള ഡിഷസും ഇവിടെ അവൈലബിൾ ആണ്. ഡക്ക്, ചിക്കൻ, ഫിഷ്, മട്ടൺ, ബീഫ് എക്സെട്ര. ഞങ്ങളൊരു ചിക്കൻ ദം ബിരിയാണി, ഗോബി മഞ്ചൂരിയൻ, ഫ്രൈഡ് റൈസ് ഒക്കെയാണ് ഓർഡർ ചെയ്തത്. എവറി ഡിഷ് വാസ് അപ് ടു ദ സ്റ്റാൻഡേർഡ് ഇറ്റ് സെൽഫ്. അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്തത് ഡെസേർട്ടായിട്ട് ഒരു കോക്കനട്ട് പുഡിംഗ് ആയിരുന്നു. ദാറ്റ് വാസ് ഓൾസോ ഗുഡ്. So do check out this Maramon Resort near Koranjeri and subscribe for more such videos.